ഹായ് ഗായ്സ്, വെൽക്കം ടു അന്തൻ കവിതോസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ നോക്കി ഓൾ എന്ന ഓപ്ഷൻ ഇട്ടാൽ എൻ്റെ വീഡിയോയിൽ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഗായ്സ്, ഇപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ ഒരു ചേട്ടൻ വരും. ചേട്ടൻ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കണ്ണൻ കുട്ടാപ്പിയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. ഓക്കേ, നിങ്ങൾ കളിച്ചോ, ഞാൻ വീഡിയോ എടുത്തോളാം. ഓക്കേ. ഞാനാണെങ്കിൽ എങ്ങോട്ട് പോകണം അതേപോലെ കണ്ണനും എന്റെ പുറകെ തന്നെ വരും. അവനെ പറ്റിച്ച് ഇപ്പുറത്തൂടെ വന്നു. അവനിപ്പുറത്തൂടെ വരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് എൻ്റെ അപ്പുച്ചേൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ്റെ ബൈക്ക് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് കളിപ്പോയി. കിട്ടില്ല ബൈക്കാണ്, യമഹയുടെയാണ്. യമഹ R15. ഇതാണ് ഗൈസ് ബൈക്ക്. എൻ്റെ പൊന്നെ കിടിലൻ ലുക്കാണ്. ഇതിനെപ്പറ്റി എനിക്ക് വിശദമായൊന്നും അറിയത്തില്ല. ഇതിനെപ്പറ്റി ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിക്കാം നമുക്ക്. ഇതാണ് ബൈക്കിൻ്റെ ഓണർ, അതിൻ്റെ റിവ്യൂ പറ. വളരെ നല്ല ബൈക്കാണ്. 155cc ബൈക്കിൽ 200cc ബൈക്കുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു ബൈക്കാണ്. ഇതും MT-15 നല്ലതാണ്. എനിക്കൊരു സ്പോർട്സ് ബൈക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. 230 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. പിന്നെ ഈ ഇടയ്ക്ക് അത് PPF ചെയ്യിപ്പിച്ചായിരുന്നു. മൊത്തം കൂടെ കഴിഞ്ഞപ്പോൾ 250 രൂപയ്ക്ക് റെഡിയായി കിട്ടി. വളരെ നല്ല വണ്ടിയാണ്. ഇതിൽ കൂടുതൽ അഭിപ്രായം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് പറയാൻ പറ്റും. ഓക്കെ, ഇതാണ് സാധനം. ഇവിടെ ഓണാക്കും. ഇവിടെ എന്തോ ഒരു ഡിസ്പ്ലേ പോലത്തെ ഉണ്ട്. ഇതാണ് പെട്രോൾ ടാങ്ക്. ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, ഇപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ട്. ഇതാണ് ചേട്ടൻ്റെ കാറ്. നമുക്ക് ഞാൻ ചേട്ടനെ കാണിച്ചു തരാം. അതെന്താ ചേട്ടൻ യൂട്യൂബ് ചെയ്യുന്ന ഇഷ്ടമല്ല. എൻ്റെ ഇതാണ് മാമ്പഴ പുളിശ്ശേരി. പിന്നെന്തോ ഉള്ള കറി അതേണ്ട ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. എബിക്ക് പീസ്. ഇതെന്താ? തോരനല്ല, സോറി, തെറ്റിപ്പോയി. മെഴുക്കുവരട്ടി. അത് തന്നെ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ചെറുത് വലുത് കണ്ടിട്ടുണ്ട് ഞാൻ 4 പക്ഷെ ഇപ്പം എല്ലാവരും ഉണ്ണാൻ പോവാണ്. ചേട്ടന് ഊണെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവിടെ ഇവിടെ ഇരുന്ന് കഥ പറയുക. എല്ലാവരും കൂടി കൂടുമ്പോൾ അതുവരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പങ്കുവയ്ക്കുക എന്നാണല്ലോ ഒരു രീതി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കുഞ്ഞിനെയും കളിപ്പിച്ച് വർത്തമാനവും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എല്ലാവരും പോയി ഉച്ചമയക്കത്തിനായി പോയി. അത് കഴിഞ്ഞ് 4 മണിയായി. ആരും ചായയൊന്നും കുടിക്കാറില്ല. എല്ലാവർക്കും കട്ടൻ കാപ്പി വേണ്ടി. എല്ലാവരും കട്ടൻ കാപ്പിക്കാരാണ്. അത് അമ്മ കട്ടൻ കാപ്പി കുടിക്കുന്നു. പെരി, പഴം, ചക്ക വരട്ടിയത്, അങ്ങനെ കുറച്ച് വിഭവങ്ങളുമായി ചക്കപ്പേരി കഴിച്ചു കഴിഞ്ഞു. കട്ടൻ കാപ്പി, അങ്ങനെ വിഭവസമൃദ്ധമായ 4 മണി കട്ടൻ. ഇനി കുട്ടികളുടെ പ്ലേ ടൈമാണ്. അവർക്ക് 4 മണിക്ക് ശേഷം ഈ വഴിയിൽ ഒന്നും വെച്ചേക്കാൻ പാടില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് അവരുടെ പ്ലേ ഗ്രൗണ്ടാണ്. ചേട്ടൻ അനിയൻ്റെ സൈക്കിളിന് കാറ്റടിച്ച് കൊടുക്കുന്നു. ഇനി സൈക്കിളും കൊണ്ട് രണ്ടുപേരും കൂടെ റോഡിലോട്ട് പോകും. റോഡിൽ സൈക്കിൾ ചവിട്ടാനായിട്ട് പോകും. പിന്നെ കൊച്ചുകുട്ടികൾ പിന്നെ ഇവിടെ കളിക്കും. കണ്ണനും ദേവനും മാളും ഒക്കെ ഇവിടെ അവരുടെ സൈക്കിളും കൊണ്ട് ഇവിടെ നടക്കും. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കഥ പറയും. ചേട്ടൻ കാറ്റടിച്ച് കൊടുക്കുന്നു. രണ്ടുപേർക്കൂടെ പോകാനാണ് സൈക്കിളും കൊണ്ട്. ഇനി റോഡിലേക്ക് പോകും. സ്കൂളിലേക്ക് സൈക്കിളിലാണ് പോകുന്നത്. അതുകൊണ്ട് റോഡിലൊക്കെ പോയി ചവിട്ടി പഠിക്കാൻ പറഞ്ഞ് അങ്ങനെ റോഡിലേക്ക് വിട്ടിരിക്കുകയാണ്. മൊബൈൽ കളിയിൽ നിന്നൊരു മോചനവും കിട്ടും.
അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയ പേരപ്പൻ്റെ കൂടെ പോകാനായിട്ട് ദേവൻ റെഡിയായി. എന്താ അമ്മ വിളിച്ചിട്ട് പോലും പോകാതെ വണ്ടി കയറിയിരിക്കുക ടാറ്റയും പറഞ്ഞ്. അവനെ കൊണ്ടുപോകുന്ന അവൻ്റെ വിചാരം. ഇവിടെ ആയത് പേരപ്പന്മാർ 2 പേരുണ്ട്. 2 പേരപ്പന്മാരും വഴിക്കും കൊണ്ടിറങ്ങിയാൽ അവനും കൂടെ പോകണം. ആരും കൊണ്ടുപോകാനൊന്നും ആയില്ല, ആരും കൊണ്ടുപോകാറൊന്നുമില്ല. ഇനി കുറച്ച് ചക്ക വരട്ടിയത് കഴിക്കുന്നു ദേവൻ. അവന് ചോറൊന്നും കൊടുത്താൽ വേണ്ട, അവന് ചക്ക വരട്ടിയത് കിട്ടിയപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി, അവൻ കഴിക്കുന്നു. ദേവൻ തിന്നുന്ന കണ്ടപ്പോൾ കണ്ണനും വേണം ചക്ക വരട്ടിയത്. അങ്ങനെ കണ്ണൻകുട്ടനും കൊടുത്തു. വീണ്ടും കളി. അവരുടെ കളി അവിടെ കാര്യമായിട്ട് നടക്കുവാണ്. ഈ ഫുട്ബോൾ കളിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, അതിനിടയ്ക്കോട്ട് ഈ കുഞ്ഞു പിള്ളേരെ, പൊടി പിള്ളേരെ വിടാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അവർ വഴക്കാവും. കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോകും, ഞങ്ങൾക്ക് ഇവിടെ കളിക്കണമെന്നും പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കും. വിരുന്നുകാരില്ലെങ്കിലും ഞങ്ങളിങ്ങനെയൊക്കെ തന്നെ 4 മണി കഴിഞ്ഞാൽ എല്ലാവരും കൂടി മുറ്റത്തിറങ്ങിയിരുന്ന് ഇതുപോലെ കുട്ടികൾ കളിക്കും, ഞങ്ങളവിടെ ഇരുന്ന് സംസാരിക്കും. അങ്ങനെ തന്നെ വിരുന്നുകാരോടൊപ്പം ആളും കൂടി കൂടും. കുഞ്ഞുങ്ങൾ കണ്ണൻ്റെ കൂടെ വലിയ ചേട്ടന്മാർ കളിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അമ്മമാരൊക്കെ അവൻ്റെ കൂടെ കളിക്കാൻ തയ്യാറായി. കണ്ണനും ഞങ്ങളും കൂടെ കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാം. കണ്ണൻകുട്ടന് 4 വയസ്സായെങ്കിലും അവനിപ്പം നടന്ന് തുടങ്ങിയതേ ഉള്ളൂ. അവന് കുഞ്ഞിലെ ചെറിയ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വലിയ വീഡിയോ തന്നെ വേണ്ടി വരും. അത് ഞാൻ ഉടൻ തന്നെ തുടങ്ങുന്നതാണ്. കണ്ണൻകുട്ടൻ്റെ അമ്മയ്ക്ക് ഇപ്പം സമയമില്ല, അവൻ്റെ കൂടെ എപ്പോഴും നടക്കണം ഒരാൾ. അപ്പം അവളൊന്ന് ഫ്രീ ആവുമ്പോൾ ഞങ്ങൾ 2 പേരും കൂടി അവൻ്റെ കഥയുമായി അവൻ്റെ കാര്യങ്ങളുമായി വരുന്നതാണ്. അവൻ്റെ കൂടെ ഞങ്ങൾ കളിക്കുന്നതാണ് അവനും ഇഷ്ടം. ഞങ്ങൾക്കും സേഫായിട്ട് അവനെ നോക്കുകയും ചെയ്യുക, ഒരാൾ അവനെ കൊണ്ട് നിൽക്കുക, ഞങ്ങളുടെ കൂടെ കളിക്കുന്ന പേരമ്മമാരുടെ കൂടെ കളിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നേരത്തേക്ക് ദേവൻകുട്ടൻ വന്നു. 2 പേരും കൂടെ മുട്ടിലഴിഞ്ഞ് കളിക്കും. ദേവനും ഇഷ്ടം കണ്ണൻ ചേട്ടനും ദേവനെ ഇഷ്ടം. ഒരു കുഴപ്പമുള്ളൂ, 2 പേരും ഒരു സാധനം എടുത്താൽ 2 പേർക്കും ഒരെണ്ണം തന്നെ വേണം. 2 ബോളൊക്കെ ഉണ്ട്, പക്ഷേ ഉണ്ടോ മഞ്ഞ നിറമുള്ള ബോളാണ് ദേവനിഷ്ടം. ദേവൻ അതെടുത്താൽ അത് തന്നെ കണ്ണനും വേണം. അത് കളഞ്ഞാൽ 2 പേരും അത് കളയും. കണ്ടോ അടികൂടാൻ ഭയങ്കര മിടുക്കരാണ് രണ്ടും ഭയങ്കര സ്നേഹവുമാണ്. നന്ദുചേട്ടൻ എവിടെ നിൽക്കുന്നോ അവിടോട്ട് നടന്നു പോകാൻ നേരം കണ്ണന് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. നന്ദുചേട്ടനെ ലക്ഷ്യമാക്കി അവൻ എത്ര ദൂരം വേണമെങ്കിലും നടക്കും. ഞങ്ങൾക്ക് ദൈവം ഇപ്പം തന്ന ഭാഗ്യമാണത്. അത് ഇത്രയും നാളും അവൻ നടക്കാറില്ല. പിടിച്ചുകൊണ്ടൊക്കെ കുറേശ്ശെയൊക്കെ നടക്കാറുണ്ട്, പക്ഷേ ഈയിടെയാണ് അവൻ ഇത്രയും നല്ലതായിട്ട് നടന്നു തുടങ്ങിയത്. ഞങ്ങൾക്ക് ദൈവം തന്ന ഒരു വലിയ അനുഗ്രഹമാണത്. കുറുമ്പൻ്റെ വേറൊരു കുറുമ്പ് കണ്ടില്ലേ, അവിടെ അപ്പുറത്ത് പാലുകാച്ചിന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ബയൻ്റാണ്. അവളത് തുണി എടുത്ത് വയ്ക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന് തനിയെ അതെടുത്ത് അതിനകത്ത് കയറിയിരുന്നു. തനിയെ അതെടുത്ത് അത് കയറിയിരുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിന് മുന്നേ തന്നെ അവൻ അതിൽ കയറിയിരുന്നു. ഇത് ഞങ്ങളുടെ നന്ദമോള് ചേട്ട. ഇത് മാളുവിൻ്റെ ചിറ്റയുടെ മോളാണ് നന്ദക്കുട്ടി. അവൾക്കും ചേട്ടന്മാരുടെ കളി ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ഇത് ഒരാൾ ഇതിനകത്ത് കയറി കിടന്നു. ഇവൻ ഏത് സമയം എന്ത് കുറുമ്പ് കാണിക്കുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് കയറി ഇനി ഞാനൂടെ കയറി അതിനകത്തിരിക്കാൻ. ഒരു റൗണ്ട് സൈക്കിളിൽ ഓട്ടാൻ പോയി. ഇത് വലിയ ചേട്ടൻ്റെ സൈക്കിളായിരുന്നു. അതുകൊണ്ട് ഈ ചേട്ടന് നന്ദുവിൻ്റെ ഗോവിന്ദൻ ചേട്ടനാണിത്. ഈ ചേട്ടന് അതിന് സീറ്റ് താറ്റി കൊടുക്കാൻ വേണ്ടി അവർ പോയി വലിയേട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് അടുത്ത ആൾ സ്ഥലത്തെത്തി കഴിഞ്ഞു. കണ്ണൻ്റെ ഫേവറേറ്റ് ചേട്ടനാണ് അപ്പുച്ചേട്ടൻ. അവൻ എന്ത് സാധനം എടുത്താലും കണ്ണൻ ഓടി വരും ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടി. സൈക്കിളൊക്കെ താത്തു കൊടുത്ത് വലിയേട്ടൻ പോയി. ചെറിയേട്ടന്മാരിപ്പം പോകും റോഡിലോട്ട് സൈക്കിളും കൊണ്ട്. അവരെങ്ങനെയെങ്കിലും കണ്ണനെ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി നന്ദുചേട്ടൻ്റെ പരിപാടി. ഇവർ ബാല്യകാല സുഹൃത്തുക്കളാണ്. 2 പേരും ഓരോരുടെ വീടുകളിൽ വരുമ്പോൾ ഇതുപോലെ
വല്ലപ്പോഴും കണ്ടുമുട്ടിയാൽ പിന്നെ കുറേ നാളത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കാണും. എന്നാലും എത്ര കുറച്ച് സമയമുള്ളെങ്കിലും ആ ചെറുപ്പകാലത്തുള്ള കൂട്ടുകാരുടെ ആ ഒരു എന്താ പറയുക, വീണ്ടും കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. വളരെ കുറച്ച് സമയമേ ഉള്ളൂ അവർ കാരണം എല്ലാവരെയും കല്യാണമൊക്കെ കഴിച്ചു കൊടുത്ത് ആ വീടുകളിൽ നിന്ന് 1-2 ദിവസം നിൽക്കാനായിട്ട് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ എന്നാലും അവർ ഒന്ന് കാണുക, വർത്താനം പറയുക, അതൊരു സന്തോഷം. ഇത് നമ്മുടെ മാളുക്കുട്ടിയുടെ തൊട്ടിയാണ്. മാളുക്കുട്ടി ഉറങ്ങുവാണ്, അതുകൊണ്ട് നന്ദമോൾ അതിലിരുന്ന് ആടുന്നു. അവൾക്കും ഇപ്പോൾ ഇഷ്ടമായി തൊട്ടി. വൈകിട്ടത്തെ സമയത്ത്, സന്ധ്യ ആവാറാവുന്ന സമയത്ത് ഞങ്ങളുടെ ഇരിപ്പിടം ഇവിടെയാണ്. കുട്ടികളെയും കൊണ്ട്, കണ്ണനെയും ദേവനെയും മാളുവിനെയും ഒക്കെ കൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കും. പ്രത്യേകിച്ച് വിരുന്നുകാരുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. ഇവിടെ നല്ല കാറ്റാണ്. നമുക്കിവിടെ ഇരുന്നാൽ സൂര്യാസ്തമയം കാണാം. വേറെങ്ങും പോകണ്ട, വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് വന്നിരുന്നാൽ മതി. ഇവിടെ തന്നെ ഇരുന്നാൽ നമുക്ക് സൂര്യാസ്തമയം കാണാം. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി, നേരെ സന്ധ്യയായി. ഒരു ഞായറാഴ്ചത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ഗായ്സ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളവരിലേക്ക് നോക്കി ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടായാലും എൻ്റെ വീഡിയോയിൽ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ബൈ.